നമസ്കാരം. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്ററുക്കെതിരായ പരാമർശത്തെ തുടർന്ന് രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട ആയിഷ സുൽത്താനയ്ക്ക് പിന്തുണയുമായി CPI രംഗത്ത് വന്നിരിക്കുകയാണ്. ആവശ്യമെങ്കിൽ അവർക്ക് നിയമസഹായം ലഭ്യമാക്കുമെന്നും CPI എറണാകുളം ജില്ലാ സെക്രട്ടറി പി രാജു വ്യക്തമാക്കി. BJP ലക്ഷദ്വീപ് പ്രസിഡന്റിന്റെ പരാതിയിൽ കവരത്തി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ കുറ്റം ചുമത്തപ്പെട്ട ലക്ഷദ്വീപ് പൗരന്മാർക്ക് സൗജന്യ നിയമസഹായം നൽകാനായി 15 അംഗ അഭിഭാഷക പാനലും CPI രൂപീകരിച്ചിട്ടുണ്ട്. ആയിഷ സുൽത്താനയെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെന്നും അവർ തയ്യാറാണെങ്കിൽ കേസ് ഏറ്റെടുക്കാമെന്നുമാണ് പി രാജു വ്യക്തമാക്കിയത്. അതേസമയം തളർത്തിയാൽ തളരാൻ വേണ്ടിയല്ല നാടിനു വേണ്ടി ശബ്ദമുയർത്തിയതെന്നാണ് ചലച്ചിത്ര പ്രവർത്തക ആയിഷ സുൽത്താന വ്യക്തമാക്കുന്നത്. തൻ്റെ ശബ്ദം ഇനിയാണ് ഉച്ചത്തിൽ ഉയരാൻ പോകുന്നതെന്നും ആയിഷ വ്യക്തമാക്കി. രാജ്യദ്രോഹ കുറ്റം ചുമത്തിയ നടപടിയിൽ പ്രതികരിക്കുകയായിരുന്നു ലക്ഷദ്വീപ് സ്വദേശിയും സംവിധായികയുമായ ആയിഷ സുൽത്താന. FIR ഇട്ടിട്ടുണ്ട്, രാജ്യദ്രോഹ കുറ്റം, പക്ഷേ സത്യമേ ജയിക്കൂ. കേസ് കൊടുത്ത BJP നേതാവ് ലക്ഷദ്വീപുകാരനാണ്. അദ്ദേഹം ജനിച്ച മണ്ണിനെ ഒറ്റിക്കൊടുക്കുമ്പോൾ ഞാൻ ജനിച്ച മണ്ണിന് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കും. നാളെ ഒറ്റപ്പെടാൻ പോകുന്നത് ദ്വീപിനെ ഒറ്റിക്കൊടുത്ത ആളുകളായിരിക്കുമെന്നും ആയിഷ പറഞ്ഞു. ഇനി നാട്ടുകാരോട് പറയാനുള്ളത്, കടൽ നിങ്ങളെയും നിങ്ങൾ കടലിനെയും സംരക്ഷിക്കുന്നവരാണ്. ഒറ്റുകാരിലുള്ളതും തമ്മിലില്ലാത്തതും ഒന്നാണ് ഭയം. തളർത്തിയാൽ തളരാൻ വേണ്ടിയല്ല ഞാൻ നാടിനു വേണ്ടി ശബ്ദം ഉയർത്തിയത്. എൻ്റെ ശബ്ദം ഇനിയാണ് ഉച്ചത്തിൽ ഉയരാൻ പോകുന്നത് എന്നും ആയിഷ പറഞ്ഞിരുന്നു. ഇതിനിടെ കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ആയിഷ സുൽത്താനയ്ക്ക് കവരത്തി പോലീസ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ മാസം 20 കവരത്തി പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടത്. ക്രിമിനൽ നടപടി ചട്ടത്തിലെ അറസ്റ്റ് നിർബന്ധമല്ലാത്ത 41A പ്രകാരമുള്ള നോട്ടീസാണ് കവരത്തി പോലീസ് ആയിഷയ്ക്ക് നൽകിയിരിക്കുന്നത്. വിഷയത്തിൽ ആയിഷ സുൽത്താനയും അനുകൂലിച്ചും എതിർത്തും വിവിധ സംഘടനകളും രംഗത്തെത്തിയിരുന്നു. ലക്ഷദ്വീപ് MPയും BJP ഇതര സംഘടനകളും ആയിഷയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. നേരത്തെ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട ഉടൻ സോഷ്യൽ മീഡിയയിലൂടെ ആയിഷ പ്രതികരിച്ചിരുന്നു. എന്നിലില്ലാത്തതും അവരിലുള്ളതും ഒന്നാണ് ഭയം എന്നാണ് ആയിഷ ഫേസ്ബുക്കിൽ കുറിച്ചത്. ചാനൽ ചർച്ചയ്ക്കിടെ നടത്തിയ ബയോ വെപ്പൺ പരാമർശത്തിനെതിരെ ലക്ഷദ്വീപിലെ BJP അധ്യക്ഷൻ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. 124A, 183B എന്നീ ദേശവിരുദ്ധ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ആയിഷ സുൽത്താന ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേലിനെതിരെ നടത്തിയ പരാമർശമാണ് പരാതിക്ക് അടിസ്ഥാനം. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ കെ പട്ടേലിനെ ബയോ വെപ്പൺ എന്ന് വിശേഷിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് BJP ആയിഷ സുൽത്താനയ്ക്കെതിരെ പരാതി നൽകിയത്. ആ വാക്ക് ഉപയോഗിച്ചത് പ്രഫുൽ പട്ടേലിനെ മാത്രം ഉദ്ദേശിച്ച് തന്നെയാണെന്നാണ് പ്രഫുൽ പട്ടേലും അയാളുടെ നയങ്ങളും തികച്ചും ഒരു ജൈവായുധം പോലെ തന്നെ തനിക്ക് തോന്നിയെന്നും ഫേസ്ബുക്കിൽ കുറിച്ചുകൊണ്ട് ആയിഷ സുൽത്താന വ്യക്തമാക്കിയായിരുന്നു. പിന്നീട് ആയിഷ സുൽത്താനയ്ക്ക് പിന്തുണയുമായി ലക്ഷദ്വീപ് സാഹിത്യ പ്രവർത്തക സംഘം രംഗത്തെത്തിയിരുന്നു. കലാകാരിയായ ആയിഷ സുൽത്താനയ്ക്കൊപ്പം ലക്ഷദ്വീപിലെ സാംസ്കാരിക സമൂഹം ഉറച്ചു നിൽക്കും. ആയിഷ നടത്തിയ പ്രസ്താവനയെ രാജ്യദ്രോഹ കുറ്റമായി പരാമർശിച്ചാൽ ചിത്രീകരിക്കുന്നത് ശരിയല്ലെന്നും ലക്ഷദ്വീപ് സാഹിത്യ പ്രവർത്തക സംഘം അഭിപ്രായപ്പെട്ടിരുന്നു. എന്തായാലും ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർക്കെതിരായ പരാമർശത്തെ തുടർന്ന് രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട ആയിഷ സുൽത്താനയ്ക്ക് പിന്തുണയുമായി CPI രംഗത്ത് വന്നിരിക്കുകയാണ്. ആവശ്യമെങ്കിൽ അവർക്ക് നിയമസഹായം ലഭ്യമാക്കുമെന്നും CPI എറണാകുളം ജില്ലാ സെക്രട്ടറി പി രാജു വ്യക്തമാക്കിയിരുന്നു. BJP ലക്ഷദ്വീപ് പ്രസിഡന്റിന്റെ പരാതിയിൽ കവരത്തി പോലീസാണ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ കുറ്റം ചുമത്തപ്പെടുന്ന ലക്ഷദ്വീപ് പൗരന്മാർക്ക് സൗജന്യ നിയമസഹായം നൽകാനായി 15 അംഗ അഭിഭാഷക പാനലും CPI രൂപീകരിച്ചിട്ടുണ്ട്. ആയിഷ സുൽത്താനയെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെന്നും അവർ തയ്യാറാണെങ്കിൽ കേസ് ഏറ്റെടുക്കാമെന്നുമാണ് പി രാജു വ്യക്തമാക്കിയത്.